ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അൺപാക്കിംഗ് വീഡിയോ ആയാലും. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ഫിറ്റ്നസ്സിൻ്റെ ഒരു സൈക്കിൾ മേടിച്ചു. 6900 രൂപയായി. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ഫ്ലിപ്കാർട്ട് ഓൺലൈനിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ ഈ കമ്പനി RPM ഫിറ്റ്നസ് എൻ്റെ കമ്പനിയാണ്. ഇത് മേടിച്ചപ്പോൾ തന്നെ അതിനകത്ത് ഓപ്ഷൻ എനിക്ക് കിട്ടിയത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമേ ഇൻസ്റ്റാളേഷന് വരത്തുള്ളൂ എന്നാണ്. പക്ഷേ എനിക്ക് സാധനം ഡെലിവറി ആയി 2-ാം ദിവസത്തിനകം തന്നെ എനിക്ക് ഇവിടെ ആൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്തു. ആ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ ഇടുന്നത്. പിന്നെ ഒരാഴ്ച ഞാനിപ്പോൾ അത് യൂസ് ചെയ്തു. ഒരുവിധം കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ആകെ ഒരു കുഴപ്പമായിട്ട് തോന്നിയത് കഴിഞ്ഞ ദിവസത്തെ കലോറിയുടെ കണ്ടിന്യൂഷനായിട്ട് തന്നെ ഇതിൻ്റെ കലോറി വരുന്നുള്ളൂ. അതൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നി. കാരണം സാധാരണ ഒരു കലോറി ഇന്ന് ചെയ്ത കലോറി ഇന്ന് തന്നെ പോയിട്ട് പിറ്റേ ദിവസം വേറൊരു പുതിയ കലോറി വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ടിന്യൂഷനായിട്ട് കലോറി അത് ആ മോണിറ്ററിൽ കാണിക്കുന്നത്. സോ അതെനിക്കൊരു ഡ്രോബാക്കായിട്ട് തോന്നി. വേറെ ഓവറോൾ എനിക്കിഷ്ടപ്പെട്ടു. 8/10 ഇതിന് കൊടുക്കാം. പിന്നെ കസ്റ്റമർ സർവീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഡെലിവറി ആയതിനു ശേഷം എനിക്ക് 2-3 വട്ടമെങ്കിലും അവരുടെ ഓഫീസിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. മാഡം, എപ്പോഴാണ് മാഡത്തിന് നല്ല സമയം, ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ സമയം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് തവണ അവർ എന്നെ വിളിച്ചു. എനിക്ക് കസ്റ്റമർ സർവീസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിന് 10/10. പിന്നെ ഇൻസ്റ്റാളേഷൻ സർവീസ്, ഈ ചേട്ടൻ നന്നായിട്ട് തന്നെ വീട്ടിൽ വന്ന് സാധനം നന്നായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്തു. നല്ല മാന്യമായിട്ട് തന്നെയാണ് ആ ചേട്ടൻ പെരുമാറിയത്. സോ ഇൻസ്റ്റാളേഷൻ സർവീസിനും 10/10.
ഇത് ചവിട്ടി തുടങ്ങുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ മോണിറ്റർ ഓൺ ആകുന്നത്, അല്ലെങ്കിൽ ഇത് ബ്ലാങ്ക് ആയിട്ട് തന്നെ കിടക്കും. പിന്നെ ഒരു വട്ടം നമ്മളിതിൽ കലോറി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും അത് പഴയ കലോറിയുടെ കണ്ടിന്യൂഷനായിട്ട് തന്നെ അത് വരത്തുള്ളൂ, പുതിയതായിട്ട് അത് കാണിക്കുന്നില്ല. ഇതിനകത്ത് സ്പീഡുണ്ട്, ടൈമുണ്ട്, കലോറി എത്ര ബേൺ ചെയ്യുന്നുണ്ട് കാണിക്കുന്നുണ്ട്, പിന്നെ എത്ര ഡിസ്റ്റൻസ് നിങ്ങൾ ചവിട്ടി കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ബട്ടണുണ്ട്. സ്പീഡ് മാറ്റി എടുക്കാം.